നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല, സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണം അമർത്തൂ. മലയാളി പ്രേക്ഷകരെ വ്യത്യസ്തമായ അനുഭവത്തിലേക്ക് കൊണ്ടുപോകുന്നതിനൊപ്പം വിവാദശരങ്ങളും ഏറ്റുവാങ്ങിയ റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ്. ഓരോ എപ്പിസോഡും അവസാനിക്കുമ്പോഴോ അതിനു മുൻപോ മത്സരാർത്ഥികളുടെ പ്രകടനം സമൂഹ മാധ്യമത്തിൽ വൻ ചർച്ചയാകാറുണ്ട്. എന്നാൽ ഏതാനും ദിവസങ്ങളായി ചർച്ച നടക്കുന്നത് വരാനിരിക്കുന്ന ഒരു പ്രത്യേക എപ്പിസോഡിനെ കുറിച്ചാണ്. ഉലക നായകൻ കമൽഹാസൻ ബിഗ് ബോസ് വേദിയിൽ മോഹൻലാലിനൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ വൈറലായിരുന്നു. എന്നാൽ വരാനിരിക്കുന്ന എപ്പിസോഡിൽ അതിഥിയായിട്ടാണോ അതോ അവതാരകനായാണോ കമൽഹാസൻ എത്തുന്നതെന്ന സംശയമാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ മനസ്സിൽ നിറയുന്നത്. ഉലക നായകൻ ബിഗ് ബോസിൽ എത്തുമെന്ന് നേരത്തെ അഭ്യൂഹമുണ്ടായിരുന്നു. ഇതിനു പിന്നാലെ കമൽഹാസനുമൊത്തുള്ള ചിത്രങ്ങൾ പുറത്തുവന്നതോടെ അഭ്യൂഹത്തിന് വിരാമമായി. ഷോ ആരംഭിച്ച ശേഷം ആദ്യമായാണ് ഒരു സെലിബ്രിറ്റി അതിഥിയായി എത്തുന്നത്. മത്സരാർത്ഥികൾക്ക് ടാസ്കുകൾ കൊടുത്ത് ഷോ മുന്നേറുന്ന സമയത്താണ് അപ്രതീക്ഷിതമായി കമൽ രംഗപ്രവേശനം നടത്തിയതെന്നാണ് സൂചന. കമൽ ഓരോ മത്സരാർത്ഥിയുമായി സംവദിക്കുകയും ചെയ്തിരുന്നു. ബിഗ് ബോസ് അവതാരകനായി നിങ്ങളുടെ സൂപ്പർ സ്റ്റാറിനെ കാണാനില്ല, പകരം ഞാൻ അവതാരകനാവട്ടെ, നമുക്ക് പരിപാടി തുടങ്ങിയാലോ എന്ന് ചോദിച്ചാണ് കമൽഹാസൻ രംഗപ്രവേശനം നടത്തിയത്. കമൽഹാസന്റെ കരിയറിലെ വമ്പൻ ചിത്രങ്ങളിലൊന്നായ വിശ്വരൂപം രണ്ടിന്റെ പ്രമോഷനുമായാണ് അദ്ദേഹം വേദിയിലേക്ക് എത്തുന്നത്. മുഹമ്മദ് ജിബ്രാനും പൂജാകുമാറിനുമൊപ്പമാണ് കമൽ വേദിയിലെത്തിയത്. വിശ്വരൂപത്തിന്റെ ആദ്യ ഭാഗം പോലെ തന്നെ പ്രേക്ഷകരെ ആകാംക്ഷയിലെത്തിക്കുന്ന ഒന്നു തന്നെയാണ് ചിത്രത്തിന്റെ രണ്ടാം ഭാഗമെന്നും അണിയറ പ്രവർത്തകർ പറയുന്നു. ബിഗ് ബോസ് തമിഴ് പതിപ്പിന്റെ അവതാരകൻ കൂടിയാണ് കമൽ. ഈ ശനിയാഴ്ചയായിരുന്നു എപ്പിസോഡ് സംപ്രേഷണം ചെയ്തത്. ബിഗ് ബോസ് വേദിയിൽ മോഹൻലാലിനും മത്സരാർത്ഥികൾക്കും ഒപ്പം നിൽക്കുന്ന ചിത്രം കമൽഹാസൻ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചിരുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.